ഇന്നത്തെ ദിവസം ഫ്രീ ആയതുകൊണ്ട് പടപ്പക്കര കാണാൻ വേണ്ടി പോയി. അവിടുന്ന് കുതിരമനമ്പ് നമ്മുടെ ഷാജി സാറിൻ്റെ റിസോർട്ടിൻ്റെ മുകളിൽ നിന്ന് ആ ഒരു കോണലിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. ഭയങ്കര വ്യൂ ആണ്. അസ്തമയമൊക്കെ സൂപ്പറായിരിക്കും ഇവിടുന്ന് കാണാൻ. ഞങ്ങൾ പതുക്കെ ഷാജി സാറിൻ്റെ റിസോർട്ടിലൂടെ ഇറങ്ങി. ഷാജി സാറിൻ്റെ അവിടുന്ന് തൊട്ട് ഓപ്പോസിറ്റ് കുതിരമനമ്പ്. ഇത് നമുക്ക് എന്താ പറയുക, കുളിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം ചെയ്തിരിക്കുകയാണ്. ഈ കാണുന്ന അപ്പുറത്ത് കാണുന്ന ദ്വീപിലോട്ട് നമുക്ക് ഇവിടെ നടന്നു പോകുന്ന ആഴയുള്ളൂ. അപ്പൊ ഇതിന്റെ രണ്ട് സൈഡിലും അതുപോലുള്ള ജോല അങ്ങോട്ട് പോയി. അതിനുശേഷം ജോല എന്നെ കാണിച്ചത് അവിടുത്തെ ഒരു കുരിശുമലയാണ്. കുരിശുമലയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് പടക്കപ്പലുകൾ വന്ന് അടുക്കുന്ന സമയത്ത് കുതിരമനമ്പിൽ ഉള്ള കപ്പലുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചിരുന്ന മാതാവിൻ്റെ രൂപക്കൂട് ഇവിടെ ഉണ്ട്. ഇതിപ്പം മാറ്റി താഴത്തേക്ക് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവിടുന്ന് ഇതൊരു കുരിശുമല പോലെ പണിയിരിക്കണം. നല്ല എഫേർട്ട് എടുക്കണം ഇറങ്ങണമെങ്കിലും കയറണമെങ്കിലും. അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണിക്കുന്നത്. വിജയം നൽകുന്നത് കർത്താവാണ്. നല്ല വലിയ സ്റ്റെപ്പുകൾ, കുത്തനെയുള്ള ഇറക്കം. ചെറിയ സ്റ്റെപ്പുകൾ ഇവിടെ ഇടയ്ക്ക് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാഠിന്യം ഒന്ന് കുറയ്ക്കാനായിരിക്കും. ഞാൻ കുറച്ച് സ്പീഡിൽ വിടാം, അപ്പം കാര്യങ്ങളൊന്നും കൂടി എളുപ്പവും. നല്ലൊരു മലയാണ്, കയറാനും ഇറങ്ങാനും നല്ല പാടുപെട്ടു. ഇത് കയറി ഇറങ്ങുന്നൊരു ചടങ്ങുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൂടെ പോകും. ജോലി ചെയ്ത് എത്ര വർഷം പഴക്കമുള്ളേ? ഇതിന് നേരത്തെ ഇവിടെ വേറൊരു കുരിശടി ഉണ്ടായിരുന്നു. എവിടെ? ആ ഹാ ഹാ. In the extraordinary Jubilee Year of Mercy, this Karunyagiri Kurishmala is blessed on 8/2, 2016 by Excellency of Reverend Dr. Stanley Roman, Bishop of Kollam. വലിയൊരു കുരിശ്. ഈ മാതാവിന്റെ സ്റ്റോറി എന്താ? സംഭവം എന്താ? പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവര് ഫയർ ഒന്നും കൂടാതെ, ബോട്ടിന് കംപ്ലൈന്റ് ഒന്നും കൂടാതെ കരക്കടുപ്പിക്കുന്നതിന് വേണ്ടി അവര് പണിഞ്ഞാണ് ഇവിടെ. ഈ മാതാവിനോട് പ്രാർത്ഥിച്ചു. അത് അവിടെ ആയിരുന്നു, മലയിലായിരുന്നു ഇതിന്റെ രൂപം വെച്ചിരുന്നത്. ഇതിപ്പോ കുറച്ചും കൂടെ ഇങ്ങനെയൊക്കെ ആക്കി ഇവിടെ ഒരു പ്രൊഫഷൻ വെച്ച് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഈ മലയിലോട്ട് കയറുന്നത് ഇവിടുത്തെ ഒരു ചടങ്ങ്. ഇതിപ്പോൾ കറക്റ്റ് പെരുമൺ പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മലയുടെ പേരെന്തിപ്പം? കുരിശുമല. ഇത് ശരിക്കും പള്ളിയാന്തുരുത്ത് പിന്നെ കുതിരമനമ്പ് ദ്വീപുകളുടെ ആ ഒരു തൂക്കം കുറച്ച് മുമ്പോട്ട് വന്ന പടപ്പക്കര സൈഡിലുള്ളൊരു സ്പോട്ടാണ്. പിന്നെ ഇവിടെ നല്ല മണലാന്ന് തോന്നുന്നു അല്ലേ? എവിടം വരെ ബോട്ട് എടുക്കും? ബോട്ട് വരും. അപ്പോൾ ഇവിടെ നല്ല പിന്നെ കടൽ തിരയുടെ എന്താ പറയുക, കടലിൻ്റെ സൈഡിലൊക്കെ കാണുന്ന റൂട്ടല്ലേ ഞാൻ ഉദ്ദേശിച്ചത്. നല്ലൊരു ചെറിയ ബീച്ചിൻ്റെ റൂട്ട് ഉള്ളൊരു സൗകര്യവും ഒരു ഫീലുമാണ്. എത്തി അങ്ങ് കിടക്കുകയാണ്. ഇവിടെ അധികം കക്കയും ചിപ്പിയും ഒന്നും കണ്ടില്ല, എന്ന് വെച്ചാൽ കയ്യും കാലും ഒന്നും മുറിക്കാനേ. അടുത്തത് ജോയൽ എന്നെ കൊണ്ടുപോയത് ക്ലിഫ് ഫോർട്ട് ഹോളിഡേ ഇൻ എന്ന് പറയുന്ന ഒരു സ്റ്റാർ ഹോട്ടലിനോ അല്ലെങ്കിൽ ഒരു 2 സ്റ്റാർ പ്രോപ്പർട്ടിന്നോ അല്ലെങ്കിൽ ഒരു ഡോഡ്ജെന്നോ ഒക്കെ പറയാവുന്ന ഒരു സംവിധാനം നേരത്തെ ഇവിടെ പ്രവർത്തിച്ചിരുന്നു, വളരെ മനോഹരമായിട്ട്. ഇതിൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോൾ ജോയൽ എന്നോട് ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇതിൻ്റെ ഓണേഴ്സ് അമേരിക്കൻസ് ആണെന്ന്. ഇനി NRIs ആണോ അതോ പ്രോപ്പർ അമേരിക്കൻസ് ആണോ എന്ന് എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ച് ജോയലിനും കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ല. ഈ പ്രോപ്പർട്ടി റൺ ചെയ്തിരുന്ന ആളുടെ കയ്യിലൊരു ചെറിയ പ്ലെയിൻ ഉണ്ടായിരുന്നു, ഒരു സീ പ്ലെയിൻ, വെള്ളത്തിലും കരയിൽ ആകാശത്തും പറക്കുന്നത്. അതിൻ്റെ ലൈസൻസ് ഹോൾഡറുമായിരുന്നു അദ്ദേഹം. ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതൊരു വലിയൊരു പ്രോപ്പർട്ടിയാണ്. ഇതിന് ചുറ്റും ഒരുപാട് കോമ്പൗണ്ട് ഉണ്ട്. ചിലയിടത്തൊക്കെ നമുക്ക് ആക്സസ് ഉണ്ട്, ചിലയിടത്ത് ആക്സസ് ഇല്ല. ഇപ്പോൾ ഈ പ്രോപ്പർട്ടി അബാൻഡൻ ആയിട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ കോർട്ട്യാർഡ്സിലെല്ലാം നമുക്ക് മീൻപിടുത്തക്കാരുടെ വലയും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് ടോട്ടലി നല്ലൊരു കോമ്പൗണ്ട് ഏരിയ ഫുള്ള് ഇങ്ങനെ അബാൻഡൻ ആയിട്ട് നമ്മുടെ വെള്ളിമൺ റിസോർട്ട് പോലെ കിടക്കുന്നു.
പക്ഷെ ആ അപ്പുറത്ത് അതിനകത്താണോ ഫ്ലൈറ്റ് ഉള്ളത്? ഇപ്പോൾ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഫ്ലൈറ്റ് കാണത്തില്ല. ഫ്ലൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലേ ഫ്ലൈറ്റ് കയറ്റി വെക്കാനുള്ളൊരു സൗകര്യം ഇവിടെ കാണുന്നില്ല. പക്ഷെ അത് അതിൻ്റെ റിവറിൻ്റെ സൈഡിൽ നിന്നേ അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു. റാമ്പോ? വണ്ടി കണക്ക്. ഓഹോ. വണ്ടി മേളിൽ മറ്റേ വലിച്ചണ്ട് സംഭവില്ലേ? വലിയ ഫ്ലൈറ്റ് അല്ലല്ലോ. ഇതൊരു വലിയ ക്ലിഫോർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലിഫോർഡ് ഇൻ എന്ന് പറഞ്ഞിട്ട് മിക്കവാറും ഹോട്ടൽ കാറ്റഗറൈസേഷൻ ലൈസൻസ് എന്തെങ്കിലും കാണും, ചെറിയ ലോഡ്ജിങ്ങിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും കാണും. അടിപൊളി ആംബിയൻസ് ആയിരുന്നു. കടി കയറി കിടക്കുകയാണ്. വേണ്ട രീതിയിൽ അതൊക്കെ അവരുടെ ഭാവമാണ്. എത്രത്തോളം ഉണ്ട് സ്ഥലം അങ്ങോട്ട്? ഉണ്ടോ? അവിടെ ഒരു കടവുണ്ടല്ലോ. ആ വീടോ? കിച്ചണ്, മറ്റേ ഫ്രിഡ്ജ്, ഫ്രീസർ ഇതെല്ലാം ഉണ്ടല്ലോ. കിപ്പൻസ് എല്ലാം ആസിറ്റീസ് അതുപോലെ വന്നിട്ടില്ല. അടുത്തത് ജോലി എന്നെ കൊണ്ടുപോയി അതിനെക്കാട്ടി മനോഹരമായിട്ടുള്ളൊരു ബോട്ട് ചെട്ടി. ഈ ക്ലിഫ് ഹൗസിനോട് അതേ തൂക്കം, കാഞ്ഞിരോട്ട് കായലിൻ്റെ അതേ തൂക്കത്തിലുള്ള ഒരു ബോട്ട് ചെട്ടിയാണിത്. കൈതമുനമ്പ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കാഞ്ഞിരോട്ട് കായലിൻ്റെ ഒരു സ്റ്റോറാണ്. നമുക്ക് അടിപൊളി ബോട്ട് ചെട്ടി. ബോട്ട് ചെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടോ, നല്ലതായിട്ട് ചെയ്ത് നമുക്ക് ഇവിടെ ലാവിഷായിട്ട് കൊണ്ടുവന്ന് അടുപ്പിക്കാം. മറ്റേ ക്ലിഫോർഡ് എന്ന് പറഞ്ഞിട്ട് തൊട്ടപ്പുറത്തൊരു നിന്ന് പോയ ഒരു ഹോട്ടലുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ പരിസരത്താണ്. വ്യൂസ് ഒരുപാടുണ്ട്. നമ്മൾ ഈ ബോട്ട് ചെട്ടിയുടെയൊക്കെ സാധ്യതകളൊക്കെ ഉപയോഗിക്കണം. നമ്മൾ എന്താ പറയുക, അത്യാവശ്യം ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നൊന്ന് കയറി കാണിക്കാനൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അടുത്തത് ഞങ്ങൾ നിൽക്കുന്നത് കായൽവാരത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുത്തെ കാര്യം എന്നിട്ട് ഈ കയറ് കണ്ടോ, ഇത് കായലിൻ്റെ നടുക്ക് വരെ പോയിട്ടുണ്ട്. ഈ കയറ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിടക്കുന്ന ഫ്ലോട്ടിംഗ് ഡൈനിങ് ടേബിൾ നടുക്ക് കൊണ്ടുവന്നിട്ട്, അപ്പോൾ ഇതിലെ കൂടെ ബോട്ട് ഓടിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇവർക്ക് ഇങ്ങനൊരു, ഇവിടെ അധികം ബോട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനൊരു സംവിധാനം അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫ്ലോട്ടിംഗ് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇത് ഇങ്ങനൊരു സംവിധാനമാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു പരിപാടിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഡൈനിങ്ങും അത്യാവശ്യം ഒരു ഹൈറ്റിലൊരു ടവർ, വാച്ച് ടവറും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. നല്ലൊരു പ്രോപ്പർട്ടിയായിട്ട് അത് മാറി വരാൻ സാധ്യതയുണ്ട്. ഞാൻ വാച്ച് ടവറിൽ ഒന്ന് കയറി നോക്കി എൻ്റെ വിഷ്വൽസ് എനിക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് ഒരു രസമാണ്, ആൾക്കാർക്ക് വന്നിട്ട് ഇതിൻ്റെ മണ്ടയിലൊക്കെ ഒന്ന് കയറുക എന്ന് പറയുമ്പോൾ. GI പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇവർ തന്നെ ചെയ്ത പരിപാടിയാണ്. പലക പാകിയിരിക്കുന്നു, കസാരയുണ്ട്, കാഞ്ഞിരോട്ട് കായലിൻ്റെ വ്യൂസൊക്കെ അവിടെ ചെന്ന് നിന്നിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. സിംപിളി നല്ലൊരു വ്യൂ ആണ്, പരിസരവും എല്ലാം നല്ലൊരു വ്യൂ ആണ് നമുക്ക് തരുന്നത്. ഇപ്പം കാഞ്ഞിരോട് കായലിൽ അല്ലെങ്കിൽ ആ ഒരു ഡയറക്ഷനിൽ നമ്മൾ ബോട്ടുമായിട്ട് തിരിഞ്ഞാൽ എന്തൊക്കെ കാണാം എന്നുള്ളതിന് കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സമയം കൂടുതൽ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കാഞ്ഞിരോട്ട് കായലിലാണ് കൂടുതൽ പരപ്പുള്ളത്. അപ്പോൾ അരുവികളിലൂടെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലെന്നാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്ട്രാങ്കുമാരുടെ അഭിപ്രായം എനിക്ക് കിട്ടിയത്. കട്ട് ചെയ്തിട്ടാണല്ലേ? അല്ല, ഡ്രം ഹാഫ് കട്ട് ചെയ്തിട്ടേ. ചെറിയൊരു പാർക്കും കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളും ഒക്കെ ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം, ഇനി പറ്റുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ചധികം വീഡിയോകൾ ചെയ്യണമെന്നുണ്ട്. ഇതൊരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനൊന്നുമല്ല, നമ്മുടെ ഒരു റെഫറൻസിന് വേണ്ടി, നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങളുടെ ഒരു റെഫറൻസിന് വേണ്ടി. ചിലപ്പം എന്നേക്കാൾ സീനിയറായിട്ടുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ ഈ സ്പോട്ടുകളൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ടാവാം. എന്നിരുന്നാൽ ഇപ്പം തെളിഞ്ഞു വന്നതും ഇപ്പം കയറി വരുന്നതുമായിട്ടുള്ള പുതിയ കുറേ സ്പോട്ടുകളുണ്ട്. ആ സ്പോട്ടുകളിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ സ്പോട്ടുകളും കൂടെ നമുക്ക് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫുൾ ഡേ നിറവോടുകൂടി നമുക്ക് ഗസ്റ്റിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മൺട്രോ ഐലൻഡിന് ചുറ്റും, അല്ലെങ്കിൽ ഈ കാഞ്ഞിരോട്ട് കായലിലും മൺട്രോ ഐലൻഡിലും
ആയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആരെങ്കിലും ക്ഷമയോടുകൂടി ഇത്രയും നേരം വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ വലിയൊരു നന്ദി, നമസ്കാരം. താങ്ക് യു.